ഭർത്താവിൻ്റെ അസഹ്യമായ കൂർക്കം വലി കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഡിവോഴ്സ് വേണം. ഈയിടെ ന്യൂസ് പേപ്പറിൽ വായിക്കാനിടയായ ഒരു ന്യൂസാണത്. അതിനിപ്പോൾ ഒരു ഡെൻറ്റിസ്റ്റായി ഈ പുള്ളിക്ക് ഇപ്പോൾ എന്താ ഇതിനകത്ത് കൂടുതൽ പറയാനുള്ളത് എന്നായിരിക്കും നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് അല്ലേ? ഡെൻറ്റിസ്റ്റിന് കൂർക്കം വലി മാറ്റാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഈ കൂർക്കം വലിക്കുക എന്ന് പറയുന്നത്? നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസം തിരിച്ചു പുറത്തേക്ക് വിടുമ്പം ആ വരുന്ന വഴിയിലുണ്ടാകുന്ന തടസ്സങ്ങളെ ഉണ്ടാക്കുന്ന ഒരു ശബ്ദമാണ് കൂർക്കം വലി. എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? 1. നമ്മുടെ മൂക്കിലെ ദശയുടെ വളർച്ച. 2. നമ്മുടെ മൂക്കിൻ്റെ പാലത്തിനുള്ള വളവുകൾ. 3. അഡിനോയിഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന വീക്കം. 4. നമ്മുടെ നാക്കിൻ്റെയും താടയുടെയും പൊസിഷനിങ്. ഇതിലെ ആദ്യത്തെ 3 കാരണങ്ങൾ ഒരു ENT ഡോക്ടർക്ക് മരുന്ന് കൊണ്ടോ ഒരു മൈനർ സർജറി കൊണ്ടോ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിലെ 4ാമത്തെ കാരണമാണ് ഒരു ഡെൻറ്റിസ്റ്റ് ട്രീറ്റ് ചെയ്യുന്നത്. ഇതിലെ 4ാമത്തെ കാരണം തന്നെയാണ് കൂർക്കം വലിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഒരു ഡെൻറ്റിസ്റ്റിന് ഇത് സിമ്പിളായിട്ട് കറക്റ്റ് ചെയ്യാം. നമ്മുടെ നാക്കിൻ്റെയും താടയെല്ലിൻ്റെയും പൊസിഷൻ കറക്റ്റ് ചെയ്യുന്ന പ്ലേറ്റുകൾ ഈസിലി നമുക്ക് ഫാബ്രിക്കേറ്റ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂർക്കം വലി വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് കൂർക്കം വലിക്കുന്ന ഒരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ പുള്ളിക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.